ശിശിരകാലത്തെക്കുറിച്ചെഴുതിയ കവിതയിൽ ഓർമ്മയുടെ ഇലകൾ പൊഴിയുന്നു. ശൈത്യം ഓരോ അക്ഷരങ്ങളുടെയും സിരകളിൽ സൂചിമുനയാഴ്ത്തുന്നു. സൂര്യൻ ഭൂമിയിൽ നിന്നെന്ന പോലെ ദൂരെ കവിതയുടെ ശീർഷകത്തിനും മുകളിൽ എവിടെയോ ഒളിഞ്ഞിരിക്കുകയാണ്. വെളിച്ചം എണ്ണവറ്റിയ മൺചിരാതായി മഞ്ഞ നിറം പരത്തുന്നു. ഡിസംബറിന്റെ ഓർമ്മ പേജുകൾ അവൾക്ക് മാത്രമായിട്ട് എത്രയോ കാലമായിരിക്കുന്നു. സന്തോഷങ്ങളൊന്നും ആ കബറിടത്തിൽ പൂവിടുന്നില്ല. അവൾ എളുപ്പത്തിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ ജീവിതം മുൾക്കിരീടമായി എന്റെ തലയിൽ രക്തം ചിന്തുന്നു. പ്രണയത്തിന്റെ ഉന്മാദമെന്ന് അന്ന് കോറിയിട്ട നക്ഷതങ്ങളൊക്കെയും ഉള്ളിലുരുകുന്ന ലാവ ഒലിച്ചിറങ്ങുന്ന മുറിവുകളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. വീശുന്ന കുളിർക്കാറ്റ് പോലും എന്റെ മുറിവുകളെ ആളിക്കത്തിക്കുന്നു. ആ നീറ്റലിന്റെ തീ കാഞ്ഞു ഞാൻ ജീവിതത്തെ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശിശിരത്തെക്കുറിച്ച് ചെറുകിളികൾ ഈണത്തിൽ പാട്ടുപാടുന്നുണ്ട്. താഴ്വരകൾ പീതനിറത്തിലുള്ള പൂക്കൾ കൊണ്ടും വയലറ്റ് ഇലകൾ കൊണ്ടും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗവാതിൽ തുറന്ന് നിർഗളിക്കുന്ന ഒരു പ്രകാശം എന്നെ പൊതിയുന്നുണ്ട്. ശിശിരത്തെക്കുറിച്ച് ഞാൻ എഴുതിയ എല്ലാ കവിതകളും പോലെ ഇതും അവളുടെ ഓർമ്മയിൽ തടഞ്ഞു വീണ് കണ്ണു നിറയ്ക്കുന്നു, കൊച്ചുകുട്ടിയെപ്പോലെ. എന്നോട് ക്ഷമിക്കൂ സുഹൃത്തേ, ശിശിരത്തിലെ പ്രഭാതങ്ങളിൽ മഞ്ഞു വീഴുന്നതിനെ മുത്തുകൾ പൊഴിയുന്നതാണ് എന്നെഴുതാനുള്ള കാവ്യഭാഷയില്ല. ഡിസംബറിൽ വിട പറഞ്ഞ പ്രിയപ്പെട്ടവളെ ഓർത്തുള്ള കണ്ണുനീർത്തുള്ളികൾ എന്ന യാഥാർത്ഥ്യമെഴുതി വായനക്കാരെ എന്തിന് സങ്കടപ്പെടുത്തണം? എനിക്ക് ശിശിരകാലം കവിതയല്ല.